ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ഗോവർദ്ധനോദ്ധാരണം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. കാർമുകിൽ നിരൊത്ത കാന്തി കലർന്നൊരു കാരുണ്യ പുരമക്കാനനത്തിൽ ബാലകന്മാരുമായി കാലിയും മേച്ചങ്ങുലീലകളാണ്ടു നടന്ന കാലം. വിണ്ണവർ നായകൻ തന്നോടെ പൂജയ്ക്കു തിണ്ണം മുതിർന്നുള്ള ഗോപന്മാരെ കണ്ടൊരു നേരത്തു കാർമുകിൽ വർണ്ണൻ താൻ മണ്ടിയടുത്തങ്ങു ചെന്നു. പിന്നെ ചോദിച്ചു നിന്നാന താതനോടെല്ലാം താനേതും അറിഞ്ഞില്ല എന്ന പോലെ. ആരുടെ പൂജയ്ക്കു സാധനമിങ്ങനെ ആരാഞ്ഞു കൊണ്ടെന്നു താതനിപ്പോൾ എന്തിതു കൊണ്ടുള്ള കാര്യമെന്നതും എന്നോടു ചൊല്ലേണമുള്ള വണ്ണം. നന്ദനിങ്ങനെ ചൊന്നോരു നേരത്തു നിന്നോരു നന്ദൻ താൻ ചൊന്നാനപ്പോൾ ഉത്സവം കൊള്ളേണം വിണ്ണവർ നാഥനു വത്സരം തോറുമെന്നുണ്ടു ന്യായം. വാനവർ നായകൻ തന്നോടെ ചൊല്ലാലെ വാരിയെ പെയ്യുന്നു വാരിതങ്ങൾ. കാലത്തു വേണുന്ന വാരിയെ പെയ്ച്ചു പാലിച്ചു കൊള്ളുവാൻ പൂജിക്കുന്നു. താതൻ താനിങ്ങനെ ചൊന്നോരു നേരത്തു താതനുമെല്ലാരും കേൾക്കെ ചൊന്നാൻ. അച്ഛനെന്തിങ്ങനെ ആരേലും ചൊന്നതു നിശ്ചയം കൂടാതെ ചെയ്യുന്നിപ്പോൾ. വർഷത്തിൻ കാരണം വാസവനെന്നുണ്ടോ വർഷത്തിനുള്ളത്തിൽ തോന്നിയതിപ്പോൾ. നന്ദനം തന്നിലെ സുന്ദരിമാരുമായി മന്ദനായുള്ളോമ്പോലങ്ങെങ്ങാനും ഇഷ്ടമായുള്ളൊരു വൃഷ്ടിയെ പെയ്ച്ചു പുഷ്ടിക്കു കാരണമിന്ദ്രനല്ലേ. ഭൂലോകവാസികൾ ചെയ്യുന്ന കർമ്മങ്ങൾ ആലംബമെന്നതേ വന്നു കൂടൂ. ഉണ്മയെ ചൊൽകിലോ തന്നോടെ കർമ്മത്തെ പൂജിപ്പോവെന്നേ വേണ്ടു. ഗോവർദ്ധനത്തിൻ്റെ താഴ്വരമേൽ നിന്നു ഗോരക്ഷ നമ്മുടെ കർമ്മമിപ്പോൾ. ഗോവർദ്ധനത്തെയും ഗോക്കളെ തന്നെയും പൂജിപ്പൂ നാം ഇപ്പോൾ എന്നേ വേണ്ടു. എൻ മതം ചൊല്ലിനേനെല്ലാരും ചിന്തിച്ചു സമ്മതിയായതു ചെയ്വിൻ നിങ്ങൾ. മായം കലർന്നൊരു ബാലകനിങ്ങനെ പേയില്ലയാതെ പറഞ്ഞ നേരം ആയന്മാരെല്ലാരും അങ്ങനെ തന്നെ എന്നാദരവോടു മുതിർന്നാരപ്പോൾ. വാസവൻ തന്നോടെ പൂജയ്ക്കു കൊണ്ടെന്ന സാധനമെല്ലാമേ വല്ലവന്മാർ ഗോവർദ്ധനം തന്നെ പൂജിപ്പാനാക്കിനാർ. ഗോവിന്ദൻ തന്നോടെ ചൊല്ലിനാലേ ഭേരി തൻ നാദം കൊണ്ടാശാഗജങ്ങൾക്കു പേടിയെ പൊങ്ങിച്ചാരങ്ങു. പിന്നെ നൽകോടി തോരണമെന്നുള്ളതെല്ലാം അങ്ങൊക്കവേ നന്നായി നിവർത്തിതെങ്ങും. ഗോക്കളെ കൊണ്ടെന്നു ചാല കുളിപ്പിച്ചു പൂക്കളം ചൂടിച്ചമച്ചു. പിന്നെ
തുങ്കമായുള്ളൊരു മംഗലശൈലം തന്നംഗത്തിൽ ആക്കീനാർ ഭംഗിയോടെ. ബ്രാഹ്മണരെല്ലാരും കാൺമതിനായിട്ടു മേന്മേലെ വന്നു തുടങ്ങിയപ്പോൾ. ക്ഷീരം തുടങ്ങിന ഗോരസമോരോനെ പൂരിച്ചു കാണായിതോരോ ദിക്കിൽ. കാമദന്മാരായ ഭൂദേവന്മാരെല്ലാം ഹോമം തുടങ്ങിനാരങ്ങുമിങ്ങും. പായസം മേന്മേലെ നിർമ്മിച്ചാരെന്നപ്പോൾ ആയാസം പോയുള്ള ഗോപാലന്മാർ ധൂമങ്ങൾ ദീപങ്ങളെന്നു തുടങ്ങിന സാധനമോരോനെ വന്നുകൂടി. മാലയച്ചാറെല്ലാം പൂരിച്ചു മേന്മേലെ മാലകൾ ചാലെ തോടുത്താർ. പിന്നെ ബന്ധുരമായൊരു സാധനം കണ്ടിട്ടു സന്തുഷ്ടന്മാരായി. പിന്നെ പിന്നെ പൂതന്മാരായുള്ള ഭൂസൂരന്മാരെല്ലാം പൂജയെ പൂരിച്ചു നിൽക്കും നേരം. കാർവർണ്ണൻ താനപ്പോൾ കാണുന്നോരെല്ലാവർക്കും കാര്യമേ എന്നു തോന്നും വണ്ണം തീരണ്ടൊരു രൂപത്തെ പൂണ്ടിട്ടു വന്നങ്ങു ശൈലം ഞാനെന്നു ചൊന്നാൻ. കാദള മോദക പായസജാലത്തെ ഖാദനം ചെയ്തങ്ങു നിന്നാൻ. പിന്നെ എന്നതു കണ്ടിട്ടു വിസ്മയിച്ചെല്ലാരും ചെന്നങ്ങു കുമ്പിട്ടു കൂപ്പി നിന്നാർ. പേശലമായ ഗോപികമാരെല്ലാം കേശവൻ തന്നൂടെ ചൊല്ലിനാലേ. മേളത്തിൽ വന്നങ്ങു ശൈലത്തിന്മേലേറി നീളെ കളിച്ചങ്ങു പാടി നിന്നാർ. കള്ളം കളഞ്ഞുള്ള വല്ലവന്മാരെല്ലാം ഉള്ളം തെളിഞ്ഞങ്ങു നിന്നു. പിന്നെ മായം കളഞ്ഞുള്ള ഭൂദേവന്മാരെല്ലാം പായസം തുകീനാരായ വണ്ണം. മൃഷ്ടമായെല്ലാരും ഭോജനം പെണ്ണിട്ടു തുഷ്ടന്മാരായങ്ങു നിന്നു. പിന്നെ അക്ഷണം വന്നുള്ള ഭൂദേവന്മാർക്കെല്ലാം ദക്ഷിണ നൽകിയിട്ടു നിന്ന നേരം. ഭൂദേവന്മാരെല്ലാം ആശിയും ചൊല്ലിട്ടു മോദിതന്മാരായി പോയാരപ്പോൾ. ആരണരെല്ലാരും പോയോരു നേരത്തു നാരദനാമവാൻ മാൻമുനി താൻ തിണ്ണം നടന്നുടൻ വിണ്ണിലെ ചെന്നിട്ടു വിണ്ണവർ നാഥനെ കണ്ടു ചൊന്നാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ